എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഇതിപ്പോൾ ബാച്ചിലേഴ്സ് ആണെങ്കിലും 70 ദിവസങ്ങളിൽ വീട്ടമ്മമാർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 300-350 ഗ്രാമോളം ഉള്ള ചിക്കനാണ്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ, നമ്മുടെ മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ വാങ്ങിച്ച ചിക്കനാണ്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. 300 മുതൽ 350 ഗ്രാമിൻ്റെ ഉള്ളിലാണ് ഈ ചിക്കൻ ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് ഒരു 2 വലിയ സവാള നല്ല കനം കുറഞ്ഞിട്ട് അരിഞ്ഞിട്ട് ഇവിടെ എടുത്ത് വെക്കണം. സവാളത്തിൽ കൂട്ടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. സവാള എത്രത്തോളം ഇടുന്നോ അത്രത്തോളം നമ്മുടെ ഗ്രേവിക്ക് നല്ല തിക്കായിട്ട് വരും. പിന്നെ ഒരു വലിയ കഷ്ണം ഒരു ഇഞ്ചി വേണം. പിന്നെ ഒരു 4-5 പച്ചമുളക് വേണം. പച്ചമുളകൊക്കെ ഇരുവിനനുസരിച്ച് ഇടുക. പിന്നെ ഒരു 8-10 അല്ലി വെളുത്തുള്ളി വേണം. വെളുത്തുള്ളിയും കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതലായിട്ടിടാം. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. ഇപ്പോൾ ഇത്രയാണ് വേണ്ട സാധനങ്ങൾ. പൊടികളുടെ അളവൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാനിവിടെ ഒരു കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും ഒഴിക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള ചെറു നല്ല ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള ഞാൻ പറഞ്ഞ മാതിരി കുറച്ച് കൂടുതലിട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റായിരിക്കും. നല്ല ഗ്രേവി നമ്മുടെ അത്രത്തോളം നന്നായിട്ട് തിക്കായിട്ട് വരും. ഇത് നമുക്ക് ചപ്പാത്തിക്കും റൊട്ടി ഐറ്റംസിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന, നെയ്ച്ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരുപാട് അങ്ങോട്ട് ചേരുവകളുടെ ഒന്നും ആവശ്യമില്ല. വളരെ കുറഞ്ഞ ചേരുവയെ വേണ്ടൂ. അപ്പോൾ നമുക്ക് വീക്കെൻഡിലും പെട്ടെന്ന് തന്നെ തയ്യാറാക്കുക, അല്ലെങ്കിൽ ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കറിയൊക്കെ വെക്കണം തോന്നിക്കഴിഞ്ഞാൽ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെ ആയിരിക്കും ട്ടോ അത്. അപ്പോൾ നമ്മുടെ സവാള ഇപ്പോൾ ഏകദേശം പകുതി വഴണ്ടി വന്നിട്ടുണ്ട്. പച്ചമുളകൊക്കെ വിട്ടിട്ട് ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ടുണ്ട്. ഞാൻ അത് പറയാൻ വിട്ടുപോയതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ട്, പച്ചമുളക് ചതച്ചിട്ടൊന്നുമില്ല, ഇഞ്ചിയും വെളുത്തുള്ളി മാത്രം ചതച്ചതും പച്ചമുളകും കീറി വെച്ചതും കൂടിയിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് പകുതി വഴണ്ടി വന്നു കഴിഞ്ഞാൽ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഉള്ളിക്ക് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന വരെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഫ്ലെയിം ഈ ഒരു സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമൊക്കെ വെക്കിയായിരിക്കും നല്ലത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അടിപ്പിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ അടുത്ത് നിന്നിട്ടൊന്ന് നോക്കി നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കളറാവുന്ന സമയം വരെ നമ്മളിത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ച സ്മെല്ലെല്ലാം വിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 3 ടീസ്പൂൺ മല്ലിയാണ്, മല്ലിപ്പൊടിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ കൂടുതലാണെന്നൊന്ന് വിചാരിക്കേണ്ട, കറക്റ്റ് പാകമായിരിക്കും. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മുളക് അത്യാവശ്യം എരിവുള്ളൊരു മുളകാണ്. ഈ ഒരു കറിക്ക് കുറച്ച് എരിവൊന്ന് മുന്നിട്ട് നിൽക്കുന്നുണ്ടാവും ഈ ഒരു രീതിയിൽ മുളക് പൊടി ഇട്ട് കൊടുത്താൽ. പക്ഷേ ഈ കുറച്ചൊന്ന് എരിവായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് നാവിനൊക്കെ നല്ലൊരു ചൊടി ഉണ്ടാവുക, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവുക കേട്ടോ. കാരണം ഇതിനി വേറെ ഗരം മസാലയോ അല്ലെങ്കിൽ വേറെ പൊടികളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി നമ്മൾ ചിക്കനിൽ ഇടാത്തവരാണെങ്കിൽ ഈ ഒരു സമയത്ത് 1/4 സ്പൂണും മഞ്ഞൾപ്പൊടിയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നാലേ മഞ്ഞൾപ്പൊടിയും കൂടി ഒരു പച്ചമുളക് ഒന്ന് വിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ 2 പൊടികൾ മാത്രമേ നമ്മളിതിലോട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം ഇട്ടിട്ട് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി ഞാനിതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ ഉപ്പ് മഞ്ഞൾപ്പൊടിയും പുരട്ടി വെച്ചാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കുറച്ച് ഉപ്പേ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഉപ്പ് എപ്പോഴും ആദ്യം കുറച്ചിട്ട് കൊടുക്കുക. നമുക്ക് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിട്ടിട്ട് ഒന്ന് എല്ലാവിടെയും ഒന്ന് പിടിക്കുന്നവരെ ഉപ്പൊക്കെ ഇട്ടിട്ട് എല്ലാവിടെയും പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെറും 1/4 ഗ്ലാസ് പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഏകദേശം ഒരു മീഡിയത്തിൻ്റെയും ഹൈ ഫ്ലെയിമിൻ്റെയും ഇടയിലുള്ള ഒരു ഫ്ലെയിമിൽ വെച്ചിട്ട്, ഏറ്റവും ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, കുറച്ച് കുറച്ച് വെച്ച ശേഷം നമ്മളിതൊരു 7-8 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇങ്ങനെ വരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ ചിക്കൻ്റെ കളറൊക്കെ മാറി, ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി ഒരു വ്യത്യാസം വരും. ആ ഒരു രീതിയിൽ നമ്മൾ വഴറ്റി കൊടുക്കണം. കുറച്ചും കൂടി ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക ഉണ്ടോ. നല്ല ഇനി എണ്ണ ഒന്ന് തെളിഞ്ഞു വരും. ഇതിൻ്റെ ഈ വെള്ളം, ഈ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊന്ന് വറ്റിയിട്ട് ഈ എണ്ണയൊക്കെ ഒന്ന് ഇങ്ങനെ തെളിഞ്ഞു വരണം. ആ രീതിയാവുന്നവരെ
ഒന്ന് വഴറ്റി കൊടുക്കുക. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൈവിടാണ്ട് ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ഇപ്പോൾ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം നമുക്കിത് ഒഴിച്ചു കൊടുക്കണം, പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ നല്ല കുറുകിയ ഗ്രേവി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, കാരണം എനിക്കിത് ചപ്പാത്തിക്കാണ്. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം കറക്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പുട്ടിനും നൂൽപ്പുട്ടിനൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി അധികം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചും കൂടി ലൂസി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആക്കിയെടുക്കുക. അത് നമ്മളിഷ്ടം പോലെ ആക്കിയെടുക്കുക. പക്ഷേ ഈ ഒരു റെസിപ്പി നന്നായിട്ട് കുറുക്കിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരു 5 വിസിൽ കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 വിസിലാകുമ്പോൾ നന്നായിട്ട് ചിക്കൻ വെന്ത് കിട്ടും. ഇനി ചിക്കൻ അത്രയും വേവാൻ താല്പര്യമില്ലാത്തവർക്ക്, അധികം അങ്ങനെ ഉടഞ്ഞ് പോകണത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, അപ്പോൾ അങ്ങനെയുള്ളവർ 4 വിസിലൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ ഒരു 5 വിസിലടിച്ചിട്ടുണ്ട് കുക്കർ. 5 വിസിലടിച്ചിട്ട് ഞാനിവിടെ പ്രഷറൊക്കെ പോയ ശേഷം കുക്കർ തുറന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ ആ വെള്ളമൊക്കെ കറക്റ്റ് വറ്റിയിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി വെള്ളം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എനിക്കിവിടെ കറക്റ്റാണ്. ഇങ്ങനെ വരുമ്പോഴാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റും പിന്നെ ആ ഒരു കളറും എല്ലാം കിട്ടുക. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി നല്ല തിക്കായിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി ഇവിടെ കുക്കറിൽ തന്നെ, വേറെ പ്രത്യേകിച്ച് കൂടുതൽ ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടത്. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് തൂവാം. താല്പര്യമുള്ളവർക്ക് ഈ ഒരു സമയത്ത് 1/4 സ്പൂൺ ഗരം മസാലയും കൂടി വേണമെങ്കിൽ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, താല്പര്യമുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു രീതിയിൽ കഴിക്കുന്നത് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് എല്ലാവരും വീട്ടിലത് ഉണ്ടാക്കി നോക്കണം, വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. നമുക്കിപ്പോൾ വീക്കെൻഡ്സിലൊക്കെ പെട്ടെന്ന് പണി തീർക്കണം, എന്തായാലും വീക്കെൻഡ്സിന് എല്ലാവരും വീട്ടിലും നോൺ വെജ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പണി കഴിച്ച് ഒരു ഭാഗത്തൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുക്കറിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ, ബൈ.